ഹലോ മച്ചന്മാരെ, വോൾട്ടർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിരുന്നത് ഒരു പുതിയ ഗെയിമാണ്. ഓക്കെ, പുതിയ ഗെയിം മീൻസ് ഗെയിം പുതിയതല്ല, നിങ്ങളുടെ മുന്നിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഗെയിം ഞാൻ കാണിച്ചാൽ പോകുന്നത്. ഈ ഒരു ഗെയിമിൻ്റെ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ തന്നെ ഈ ഒരു ഗെയിം പ്ലേ കണ്ടിട്ട് നിങ്ങൾ പറ അതിൻ്റെ ഗ്രാഫിക്സ്. ഞാനൊരു 10 തരാം, ആ 10 നിങ്ങൾ എത്ര റേറ്റിംഗ് കൊടുക്കും നിങ്ങൾ തന്നെ പറ അതിൻ്റെ ഗ്രാഫിക്സ് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതൊരു സ്റ്റോറി ബേസ്ഡ് ഗെയിമാണ്. നമുക്ക് ഫ്രണ്ട്സിനേറ്റൊക്കെ കളിക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു വേൾഡിലോട്ട് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഒരേ സമയം തന്നെ ഇതിൽ മിഷനും കാര്യങ്ങളെല്ലാം കളിച്ചുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇതൊരു സ്റ്റോറി ബേസ്ഡ് ഗെയിമാണ്. ഇതിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റോറി പറഞ്ഞാൽ അതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഗെയിം പ്ലേ കാണിച്ചു തരാം. പിന്നെ ഇതിനെല്ലാം മുന്നേ ഞാൻ ജസ്റ്റ് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഈ ഒരു ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടണമെന്നില്ല. ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധമില്ല. അതൊരു കാർട്ടൂൺ ആനിം തീമിലുള്ളൊരു ഗെയിമാണ്. ഇപ്പോൾ ആനിമൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ഞാൻ ആനിമെന്ന് കാണാത്ത ഒരാളാണ് പേഴ്സണലി. അപ്പോൾ എന്നിട്ട് പോലും എനിക്ക് ഒരു ഗെയിം ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഓപ്പൺ വേൾഡ് ഗെയിമാണ്. ഓപ്പൺ വേൾഡ് ഗെയിം മീൻസ് നിങ്ങൾക്ക് ഈ ഒരു വേൾഡിൽ എന്തും ചെയ്യാം. കുറേ മിഷൻസ് കളിക്കാം, അത് ചെയ്യാം ഇത് ചെയ്യാം. അത് നിങ്ങൾ ഫ്രണ്ട്സിനായിട്ടൊക്കെ എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് വലിയൊരു മാപ്പിൽ കളിക്കാൻ പറ്റും. അപ്പോൾ ഈ ഗെയിമിൻ്റെ സ്റ്റോറി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ഹെഡ്ഫോൺ യൂസ് ചെയ്യുക. ഓക്കെ, അതിന് കാരണമുണ്ട്. ഞാൻ ഇതിൻ്റെ അവസാനത്തിൽ പറഞ്ഞുതരാം എന്തിനാണ് നിങ്ങളോട് ഞാൻ ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഹെഡ്ഫോൺ യൂസ് ചെയ്യാൻ പറയാൻ കാരണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏട്ടനും അനിയത്തിയുണ്ട്. ഏട്ടനും അനിയത്തിക്ക് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാനറ്റിൽ നിന്ന് മറ്റൊരു പ്ലാനറ്റിലോട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ട് നിൽക്കുക. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇങ്ങനെ മാറി മാറി ട്രാവൽ ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വേറൊരു പ്ലാനറ്റിൽ എത്തിയപ്പോൾ അവിടുത്തെ ഒരു ദൈവം വന്നിട്ട് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കടക്കാൻ പറ്റില്ല, പ്രവേശനം ഇല്ലയെന്ന് പറഞ്ഞിട്ട് നിർത്തിക്കും ഇന്നത്തോടെ നിങ്ങളുടെ കളികളെല്ലാം എന്ന് പറഞ്ഞിട്ട് ഒരു ദൈവം വന്നിട്ട് ഇവരോട് പറഞ്ഞു. ഈ ഏട്ടനും അന്നത്തിനോട് വന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ സംഭവം ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നിങ്ങളോട് ക്യാരക്ടർ ചൂസ് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾക്ക് ഗേള് വേണോ ബോയ് വേണോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് ചോയ്സ് തരും, ഗേള് വേണോ ബോയ് വേണോ. നിങ്ങൾ ബോയിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അനിയത്തിനെ ആ ഒരു ദൈവം വന്നിട്ട് തട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് ആ ഒരു അനിയത്തിനെ കണ്ടുപിടിക്കലായിരിക്കും നമ്മുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരിക്കലും പെട്ടെന്ന് കഴിയുന്ന ആരും വിചാരിക്കേണ്ട, കുറേ ഉണ്ടാവും. ഓക്കെ, കുറേ മീൻസ് ഏകദേശം 1-2 വർഷത്തിന് മുകളിൽ കളിക്കാനുള്ള എന്തായാലും ഉണ്ടാവും ഈ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ ഗേൾ ക്യാരക്ടറിനാണ് ആദ്യം സെലക്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏട്ടനെ ആ ഒരു ദൈവം തട്ടിക്കൊണ്ട് പോകും. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഗേൾ ക്യാരക്ടറായിട്ടായിരിക്കും നമ്മുടെ ഭൂമിയിലോട്ട് ഇറങ്ങുന്നത്. എന്നിട്ട് നമ്മുടെ ഏട്ടനെ സെർച്ച് ചെയ്യുന്നതായിരിക്കും നമ്മുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ബോയ് ക്യാരക്ടറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പേരും കാര്യങ്ങളും അടിച്ച് നോക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രണ്ടാവാനും ഫ്രണ്ടായിട്ട് കളിക്കാനൊക്കെ പറ്റുന്നതാണ്. അതായത് നമ്മുടെ ഭൂമിയിലോട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് മിഷൻസും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കുതിച്ച് പോകാൻ പറ്റും. അപ്പോൾ എൻ്റെ ഐഡി വലത്തെ ഭാഗത്ത് അടിയിൽ കാണുന്നതാണ് എൻ്റെ ഗെയിമിൻ്റെ ഐ ഡി, UID എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് യൂസർ ഐ ഡി എന്നാണ് അതിന് ഫുള്ള് എന്ന് തോന്നുന്നു. ഞാൻ ഒരു കാര്യം പറയാൻ കേട്ടോ, നിങ്ങളെ അക്കൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് സെർവർ ഏഷ്യ സെലക്ട് ചെയ്യണം, വേറെ ഏതോ സെലക്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ ഏഷ്യയാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ബോയ് ക്യാരക്ടറാണ് സെലക്ട് ചെയ്തത്. ബോയ് ക്യാരക്ടർ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ബോയ് ആയിട്ടാണ് നമ്മുടെ വേൾഡിലോട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഈ വേൾഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് കാര്യങ്ങളൊന്നും അറിയില്ല. എന്താ ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് നമ്മുടെ മിഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാം ഒന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഗൈഡായിട്ട് ഒരു ചെറിയൊരു പെങ്കുച്ചനെ നമുക്ക് തരുന്നതാണ്. എൻ്റെ പേരാണ് പൈമണ്ണ്. ഓക്കെ, ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ഒരു ഗെയിം, അതായത് ഈ ഒരു ഗ്രാഫിക്സ്, ആനിം ടൈപ്പ് ഗ്രാഫിക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണം ഒരു നിർബന്ധമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മുടെ വീഡിയോയിൽ പറയണം. ഇതുമായി റിലേറ്റ് ചെയ്ത കണ്ടൻസ് ഇനി ഇടണോ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ ഇനി പറഞ്ഞിരുന്നുള്ളൂ. അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഈ ഒരു ഗെയിമിൻ്റെ പേര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗെൻഷിൻ ഇമ്പാക്റ്റ് എന്നാണ്, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പേര്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് കുറച്ച് ഡിസപ്പോയിൻറ്റിങ്. അതായത് ഇത്രയും ഗ്രാഫിക്സ് ഉള്ളൊരു ഗെയിമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം, അത്യാവശ്യം സൈസ് ഉണ്ടാവും. നമ്മുടെ PUBG, GTA San Andreas അതിനൊക്കെ വെട്ടിക്കും ഇതിൻ്റെ സൈസ് കണ്ടു കഴിഞ്ഞാൽ. നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ കിളി ചിലപ്പം ഇത്രയും സൈസുള്ള ഗെയിം നിങ്ങൾ ചിലപ്പം ഈ ഒരു പ്ലേ സ്റ്റോറിൽ നിങ്ങൾ കണ്ടിട്ടേ ഉണ്ടാവില്ല. ഏകദേശം 14 GB, അയ്യോ, ഏകദേശം 14 GB ആണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൊത്തത്തിൽ ഉണ്ടാവുന്ന സൈസ്. ആദ്യം 200-something MB ആയിരിക്കും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കാണുക. ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു പാക്കേജ് ഡൗൺലോഡ് ചെയ്യണം. അങ്ങനെ ടോട്ടലി 14 GB വേണം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ അത്രക്കും സൈസുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ഗ്രാഫിക്സും കാര്യങ്ങളെല്ലാം ഈ ഒരു ഗെയിമിലുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ iOS ൽ ഉണ്ട് ഈ ഗെയിം, ആൻഡ്രോയിഡിലുണ്ട്, iOS ൽ ഉണ്ട്, അതേപോലെ തന്നെ PC യിലുണ്ട്. PC യിൽ ഏകദേശം 25 GB സംതിങ് ആണ് തോന്നുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ iOS ന് ഏകദേശം 15 GB തന്നെയാണ് ഞാൻ കയറ്റി നോക്കിയാണ്. ഞാൻ ഈ കളിക്കുന്നത് iOS ൽ ആണ്. അപ്പോൾ ആൻഡ്രോയിഡിലും iOS ൽ ഏകദേശം ഒരു 14 to 15 GB ആണ് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും, ഇത് ലോ എൻഡ് ഡിവൈസ് യൂസേഴ്സിന് കളിക്കാൻ പറ്റുമോ എന്ന്. എന്നാൽ അത് അതിൻ്റെ ആൻസർ ക്വയറ്റ് ഡിസപ്പോയിൻറ്റിംഗ് ആണ്. അതായത് ഈ ഒരു ഗെയിം ലോ എൻഡ് ഡിവൈസേഴ്സിന് തീർച്ചയായിട്ടും കളിക്കാൻ പറ്റില്ല. 2 GB RAM, 3 GB RAM ഒന്നും മിക്കവാറും കളിക്കാൻ ചാൻസ് ഇല്ല. 4 GB തൊട്ട് മുകളിലോട്ടാണ് എന്ത് ചെയ്യാൻ പറ്റുക, കളിക്കാൻ പറ്റുക. ഓക്കെ, അപ്പോൾ മിനിമം ഒരു 4 GB RAM എങ്കിലും വേണം ഈ ഒരു ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ. 3 GB യിലൊക്കെ കളിക്കാൻ പറ്റും, പക്ഷേ ലാഗിങ് ആയിരിക്കും, ലോ ഗ്രാഫിക്സിലൊക്കെ ഇട്ട് കളിക്കേണ്ടി വരും. അപ്പോൾ സെറ്റിങ്സിൽ ഗ്രാഫിക്സും കാര്യമെല്ലാം നിങ്ങൾക്ക് കുറക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സ്റ്റോറേജ് അത്യാവശ്യം ഒരു 15 GB എങ്കിലും നിങ്ങളുടെ സ്റ്റോറേജ് ഫ്രീ ആയിട്ട് വേണം ഫോണിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ഈ ഒരു ഗെൻഷിൻ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞുള്ള ഈ ഒരു ഗെയിമിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ മിഷൻസും കാര്യമെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാപ്പിലൂടെ സഞ്ചരിക്കുന്ന ടൈമിൽ ഇതേപോലത്തെ പല എനിമീസ് അല്ലെങ്കിൽ പല അറ്റാക്കേഴ്സ് നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ അതിനെല്ലാം അടിച്ച് വീത്താണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ, ഇത് നമ്മുടെ ഡിഫോൾട്ട് ക്യാരക്ടറാണ്, ആദ്യം വരുന്ന ക്യാരക്ടറാണ്. ഇതിന് ഈ ഒരു സ്വേഡ്, ഈ ഒരു വാള് വെച്ചിട്ട് അടിക്കുന്ന ഒരു സ്കില്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഓരോ മിഷൻ തീർക്കുന്നതിനനുസരിച്ച് നമുക്ക് ഓരോരോ ക്യാരക്ടേഴ്സിനെ കിട്ടിക്കൊണ്ടിരിക്കും. ഓരോ ക്യാരക്ടറിനും ഓരോ ആബിലിറ്റിയാണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിന് ഇതേപോലെ തന്നെ ഒരു വിൻഡും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ആബിലിറ്റിയാണ് ഉള്ളത്. അതേപോലെ തന്നെ വാള്, അതായത് കയ്യിൽ കണ്ടിട്ടൊരു വാള്, അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് എനിമീസ് അറ്റാക്കേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഹെഡ്സെറ്റ് എന്തായാലും യൂസ് ചെയ്ത് കളിക്കണം. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഈ ഒരു മ്യൂസിക് നിങ്ങൾ കേട്ട് നോക്കി. ഇതേപോലെ പല റിലാക്സിങ് ആയിട്ടുള്ള മ്യൂസിക് ഉണ്ടാവും. രാത്രി കളിക്കാൻ നേരത്തെ ഉറങ്ങിപ്പോവും, അജ്ജാതി മ്യൂസിക്കാണ്, റിലാക്സിങ് മ്യൂസിക്. ഒന്ന് കേട്ട് നോക്കി. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഗ്രാഫിക്സും പിന്നെ അതിൻ്റെ സ്റ്റോറിയും മാപ്പും അതേപോലെ തന്നെ മ്യൂസിക്കും ഇതിന് ഭയങ്കര ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇതിൻ്റെ പാട്ടും പിന്നെ ഈ ഒരു മാപ്പും രണ്ടും കൂടെ മിംഗിൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട് എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഇത് കളിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവത്തുള്ളത്. അപ്പോൾ അത് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് എല്ലാവർക്കും എത്രത്തോളം ഈ ഗെയിം ഇഷ്ടമായി നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നും മടിക്കണം, ഇഷ്ടപ്പെട്ടില്ല എന്നു തന്നെ പറഞ്ഞോളൂ, അതൊന്നും സീനുമില്ല. അപ്പോൾ ഇത് നമ്മൾ റിയൽ ലൈഫ് ഇതുപോലെ തന്നെ രാവിലെ ആകുമ്പോൾ അതേപോലെ തന്നെ രാത്രി ആകുമ്പോൾ വൈകുന്നേരം ആകും, അങ്ങനെ പല തീമും ഈ ഒരു മാപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പല തീമിനും പല പല മ്യൂസിക്കുകളെ കയറി നിങ്ങൾ കേൾക്കാം. രാത്രി വേറെ സൗണ്ട്, രാവിലെ വേറെ സൗണ്ട്, വേറെ പല പല സ്ഥലത്തോട്ട് പോകുമ്പോൾ വേറെ വേറെ വെറൈറ്റി മ്യൂസിക്കും കാര്യങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുന്നതാണ്. ഈ ഒരു 15 GB ഒരു വൃത്തിയായിട്ടുള്ള ഒരു മുതൽ ഈ ഒരു ഗെയിം എന്തായാലും ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ പിന്നെ ഈ നിങ്ങളോട് പറഞ്ഞുതരാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് നിങ്ങൾ കളിച്ചതിനനുസരിച്ച് നിങ്ങൾക്ക് പല പല ക്യാരക്ടർ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ക്യാരക്ടർ സ്വിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന ക്യാരക്ടർ. ഇതിൻ്റെ എബിലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാളുകൊണ്ട് ഇങ്ങനെ വെട്ടുക, അതേപോലെ തന്നെ ഇവിടെ കണ്ടു ഒരു പ്രത്യേക തരം പവർ, വിൻഡ് കാറ്റുകൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു പവറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് ക്യാരക്ടറിനുള്ളത്. പിന്നെ വേറൊരു ക്യാരക്ടറിന് കിട്ടുന്ന എബിലിറ്റിയാണ് ഈ അമ്പോണ്ട് എന്താ അമ്പോണ്ട് അടിക്കുക, അവിടെ ഫയർ എത്തും. അങ്ങനെ അങ്ങനെ ഓരോ ക്യാരക്ടറിനും യുണീക്കായിട്ടുള്ള ആബിലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതായത് വേറെ ക്യാരക്ടറാണ് ഈ ഒരു ക്യാരക്ടർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്യാം, തീ ഉണ്ടെങ്കിൽ തീനെ കെടുത്താൻ പറ്റും. അതുപോലെ തന്നെ വാട്ടറിന് മുകളിൽക്കൂടെ നിങ്ങൾ നടക്കുകയാണെങ്കിൽ ആ വാട്ടർ നിങ്ങൾക്ക് ഫ്രീസ് ചെയ്യാൻ പറ്റും, എന്നിട്ട് അതിൻ്റെ മുകളിൽക്കൂടെ നടക്കാൻ പറ്റും. അങ്ങനെ പല പല ക്യാരക്ടറിനും കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് കേട്ടോ, അതിൽ പല ക്യാരക്ടറിനും പല ആബിലിറ്റി ചെയ്യുകയാണ്. നിങ്ങൾ ഓരോ ലെവല് കൂടുന്നതിനനുസരിച്ച്, ഓരോ മിഷൻ കളിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോരോ ക്യാരക്ടറിനെ അൺലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഞാൻ പറഞ്ഞുള്ളത്. ഇതിൻ്റെ ഇനിയും വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനിയും ഇതിൽ കുറേ ലോട്ട്സ് ഓഫ് സ്റ്റഫും കാര്യമെല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാനുണ്ട്. പിന്നെ ഈ ഒരു ഗെയിം ഞാൻ കളിച്ചു തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും ഇഷ്ടംപോലെ കാര്യങ്ങൾ ഈ ഒരു മാപ്പിൽ എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിക്കാനുണ്ട്. എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ ക്യാരക്ടറിനെ അപ്ഗ്രേഡ് ചെയ്യുന്നതും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനിയും എനിക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. പിന്നെ ഇതിൻ്റെ മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അൺലോക്ക് ചെയ്യാണ്ട്, ഇപ്പോൾ ഇത്രയും ഭാഗം മാത്രം ഞാൻ അൺലോക്ക് ചെയ്തിട്ടുള്ളൂ. ഇനിയും കുറേ സ്ഥലം എക്സ്പ്ലോർ ചെയ്തിട്ട് ആ ഭാഗമൊക്കെ നമുക്ക് അൺലോക്ക് ചെയ്യാണ്ട് ഈ ഒരു മാപ്പ് ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും വേറെ മാപ്പും വരുന്നതാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 8% മാത്രമേ ഇപ്പോൾ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ മറ്റൊരു കിട്ടിലും വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ വാൾട്ടർ ഗെയിമിംഗ് സൈനിങ് ഓഫ്. ടാറ്റ, ബൈ ബൈ.